നമസ്കാരം ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിക്കെതിരായ കേസ് വലിയ രീതിയിലുള്ള വാർത്തകളും ചർച്ചകൾക്കും ഒക്കെ ഇപ്പോൾ വഴിമരുന്നാവുകയാണ്. സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പകപോക്കലാണെന്ന വാദവുമായി ഇവർ പുറത്തേക്ക് വരുമ്പോൾ ഡി എം കെയുടെ ഏറ്റവും വലിയ ആരോപണം അതുതന്നെയാണ്. അതുമായി പുറത്തു വരുമ്പോൾ ഈ കേസിൽ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിക്കെതിരെ കേസെടുത്തത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജി അറസ്റ്റിലായത് വർഷങ്ങൾക്ക് മുമ്പുള്ള കേസിലാണ്. 2014 നവംബറിലാണ് മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ 764 ഡ്രൈവർമാരുടെയും 610 കണ്ടക്ടർമാരുടെയും 261 ട്രെയിൽമാൻമാരുടെയും 13 എഞ്ചിനീയർമാരുടെയും 40 അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെയും ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതോടെ പരാതികളും തുടങ്ങി. മകന് ജോലി കൊടുക്കാൻ ഒരു കണ്ടക്ടർക്ക് 2.5 ലക്ഷം രൂപ കൊടുത്തുവെന്ന് ചൂണ്ടിക്കാട്ടി ദൈവസഹായം എന്നയാൾ ആദ്യം പരാതി നൽകി. പിന്നാലെ ഗോപി എന്നയാളും 2.5 ലക്ഷം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുമായി വന്നു. ബാലാജിയുമായി ബന്ധമുള്ള രണ്ടുപേർക്ക് കോഴ നൽകിയെന്നും പരാതിപ്പെട്ടിരുന്നു. പോലീസ് നടപടി സ്വീകരിക്കാതെ വന്നതോടെ ഗോപി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി കോടതി തള്ളി. പക്ഷേ ഗോപി പിന്മാറിയില്ല. ഗതാഗത മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ അന്വേഷണം തേടി ഗോപി നിയമയുദ്ധവുമായി മുന്നേറി. ഒടുവിൽ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. അന്വേഷണ സംഘം മന്ത്രിയെയും ബന്ധുക്കളെയും ഒഴിവാക്കി 12 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇതോടെ വിവാദം വീണ്ടും മുറുകി. പരാതികളും കൂടി. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 95 ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്ന് ബാലാജിയും മറ്റു 3 പേരും നിർദ്ദേശിച്ചുവെന്ന് ആരോപിച്ച് വി ഗണേഷ് കുമാർ എന്നയാളും പരാതി നൽകിയിരുന്നു. കേസ് വീണ്ടും മുറുകി. മന്ത്രിക്കും മറ്റുള്ളവർക്കുമെതിരെ പുതിയ അന്വേഷണം നടത്താനായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇതിനെതിരെ തന്നെ കുറ്റവിമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ട് സെന്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിയ സുപ്രീം കോടതി സെന്തിലിനെ കുറ്റവിമുക്തനാക്കാൻ വിസമ്മതിച്ചു. മാത്രമല്ല നിലവിലുള്ള അന്വേഷണം 2 മാസത്തിനകം പൂർത്തിയാക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചു. ജസ്റ്റിസുമാരായ കൃഷ്ണ മുരാരിയും വി രാമസുബ്രഹ്മണ്യം ഉൾപ്പെട്ട ബെഞ്ചാണ് നിർദ്ദേശിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണം തുടരാൻ ഇഡിയോട് നിർദ്ദേശിച്ചു. മന്ത്രിയെ ചോദ്യം ചെയ്യാൻ ഇഡിക്ക് കോടതി അനുമതി നൽകി. മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച കോടതി കൈക്കൂലി വാങ്ങിയവരും കൈക്കൂലി നൽകിയവരും തമ്മിൽ ഒത്തുകളി നടത്തിയെന്നും ചൂണ്ടിക്കാട്ടി. ഇഡി ശക്തമായി അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ച സുപ്രീം കോടതി പൊതുപ്രവർത്തകർ അഴിമതിയിലൂടെ പണം സ്വന്തമാക്കിയെന്ന വിവരം ലഭിച്ചാലുടൻ കേസെടുത്ത് നടപടി തുടങ്ങേണ്ടത് ഇഡിയുടെ കടമയാണെന്ന് ഓർമ്മിപ്പിച്ചു. ഇഡിയുമായി ബന്ധപ്പെട്ട 4 കേസുകളാണ് ഈ കേസിൽ എടുത്തിട്ടുള്ളത്. കള്ളപ്പണ കേസിൽ ഇഡിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാട് മന്ത്രി വി സെന്തിൽ ബാലാജി ഈ മാസം 28 വരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ബാലാജി ചികിത്സയുള്ള ആശുപത്രിയിലെത്തിയാണ് ജുഡീഷ്യൽ മാജിസ്ട്രേറ്റ് നടപടി പൂർത്തിയാക്കിയത്. എന്നാൽ ബാലാജിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ ഇഡി സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഇക്കാര്യം അടുത്ത ദിവസങ്ങളിൽ മദ്രാസ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും ഇഡി വ്യക്തമാക്കുന്നുണ്ട്. 18 മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് ശേഷമായിരുന്നു മന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ട മന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നാടകീയ സംഭവങ്ങളാണ് ആശുപത്രിയിലും അരങ്ങേറിയത്. 2011-15 കാലയളവിൽ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ മെട്രോ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നിയമനങ്ങൾക്ക് കോഴ വാങ്ങിയെന്ന കേസിലാണ് അറസ്റ്റ് ഉണ്ടായത്. ഒമൻഡുരാൻ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ വൻ സുരക്ഷയായിരുന്നു ഇഡി ഒരുക്കിയിരുന്നത്. ആശുപത്രിയിൽ കേന്ദ്രസേനയും വിന്യസിച്ചു കഴിഞ്ഞു. എയിംസിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘവും മന്ത്രിയെ പരിശോധിക്കാനെത്തുമെന്നാണ് ഇഡി വ്യക്തമാക്കിയിരുന്നത്. 2013 അണ്ണാ ഡി എം കെ സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരിക്കെ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. മന്ത്രിയുടെ സഹോദരന്റെ വീട്ടിൽ ഉൾപ്പെടെ കഴിഞ്ഞ മാസം 8 ദിവസം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. 3 ED ഉദ്യോഗസ്ഥരും 2 ബാങ്ക് അധികൃതരുമായാണ് ആയുധധാരികളായ കേന്ദ്രസേന അംഗങ്ങളുടെ അകമ്പടിയോടെ സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ഓഫീസിൽ പരിശോധനയ്ക്ക് എത്തിയത്. മന്ത്രിയുടെ ഓഫീസിലും വീട്ടിലും ഇഡി പരിശോധന നടത്തിയിരുന്നു. അറസ്റ്റിൽ പ്രതിഷേധവുമായി ഡി എം കെയും രംഗത്തെത്തി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും നിയമപരമായി നേരിടുമെന്നും ഡി എം കെ പറഞ്ഞു. ബി ജെ പി വിരട്ടിയാൽ പേടിക്കില്ലെന്ന് ഉദയനിധി സ്റ്റാലിനും പ്രതികരിച്ചിരുന്നു. ഇഡി അറസ്റ്റ് ചെയ്ത സെന്തിൽ ബാലാജിയുടെ ജാമ്യാപേക്ഷ ചെന്നൈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നുമുണ്ട്. ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്കായി ബാലാജിയെ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന അപേക്ഷയും പരിഗണിക്കുന്നുണ്ട്. മന്ത്രിയുടെ ജീവൻ അപകടത്തിലാണെന്നും അറസ്റ്റ് ചെയ്ത രീതി മനുഷ്യാവകാശ ലംഘനമാണെന്നും അഭിഭാഷകർ പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ റിപ്പോർട്ട് അവിശ്വസനീയമല്ലെന്നും സ്വതന്ത്ര മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നുമാണ് ഇഡി വാദിക്കുന്നത്. മന്ത്രിയുടെ ഹൃദയധമനിയിൽ 3 ബ്ലോക്ക് കണ്ടെത്തിയെന്ന മെഡിക്കൽ റിപ്പോർട്ട് ആശുപത്രി പുറത്തുവിട്ടിരുന്നു. ഇതിനിടെ സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയമാണ് സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിനെ പ്രതിപക്ഷം അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നതും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പിന്നീട് വ്യക്തമാവും.